കഴിഞ്ഞ രാത്രി നമ്മളിവിടെ കിടന്നതെന്ന് അറിയാലോ. നമ്മളിവിടെ പെനിൻസുല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല മഴയും കോടയൊക്കെ ആയിരുന്നു. നമ്മളിത് ഇവിടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പണി ഇപ്പോൾ ഇല്ലാത്ത നിർത്തിപ്പോയൊരു ബിൽഡിങ്ങിൻ്റെ 2ാം നിലേൻ്റെ സിറ്റൗട്ടിൽ കയറിയത് ഇവിടെ ടെൻ്റ് അടിച്ചു. രാത്രി നല്ലപോലെ മഴ പെയ്തു. അതുപോലെ രാവിലെ ഇപ്പോൾ സമയം 8:15. ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കിയത് നിങ്ങൾ, മൊത്തം കോട. നമ്മളന്ന് ആ ഒരു പള്ളീൻ്റെ ഭാഗത്തന്ന് ക്യാമ്പ് ചെയ്തപ്പോൾ ഇതേപോലെ ആയിരുന്നു. ഏകദേശം 11:30 ഒക്കെ ആയിട്ടാണ് ഈ ഒരു കോടയൊക്കെ ഒന്ന് മാറി ലെവലായത്. ഇതിലെയാണ് റോഡ്, നമ്മുടെ വണ്ടിയൊക്കെ നിർത്തിയേക്കുന്നത് അവിടെയാണ്. പക്ഷെ അതൊന്നും കാണാനില്ല, മൊത്തം കോടയിൽ മൂടി കിടക്കുക കേട്ടോ. എന്തായാലും രാത്രി പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഇങ്ങനെ പണി നിർത്തി പോയതെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ആ കഴിച്ച കടയിൽ നിന്ന് കയറി ചോദിച്ചിട്ടൊക്കെയാണ് ഇവിടെ ക്യാമ്പ് ചെയ്തത്. കടതേ അവിടെ കേട്ടോ. അപ്പോൾ നമ്മളിനിപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് ഇതിലിങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകണം. രാത്രി നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. ടെൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം വീഴും. അതുപോലെ കാറ്റും നല്ലപോലെ അടിക്കുന്നുണ്ടായിരുന്നു. അതേ ഈ ബിൽഡിങ്ങിൻ്റെ അകത്തൊക്കെ നോക്കി നോക്ക്, മൊത്തം കോട കയറി കിടക്കുന്നുണ്ടോ. പുകയൊക്കെ ആയിട്ട് സ്മോക്കൊക്കെ ഇട്ട പോലെ ഇങ്ങനെ കിടക്കുക. അതുപോലെ ബാക്കിൽ നമുക്കൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. രാത്രി നമ്മൾ എന്തെങ്കിലും സൗണ്ടൊക്കെ കേൾക്കും എന്നൊക്കെ വിചാരിച്ചാണ് പേടിക്കുന്നതൊക്കെ. നോക്കിയാൽ ബാക്കിലോട്ടുള്ള വ്യൂ, ബാക്കിലെ ഒരു ബാൽക്കണി പോലുള്ളൊരു സ്ഥലമാണ്. ഇതും മൊത്തം കോട കയറി മൂടി കിടക്കുകയാണ്. ഇവിടെ അടുത്തൊന്നും വേറെ ബിൽഡിങ്ങോ വീടുകളോ ഒന്നുമില്ല. ഇതിങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. എന്തായാലും സീനൊന്നും ഉണ്ടായില്ല. നമ്മൾ കയറി കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഈ വഴി പോവുകയാണെങ്കിൽ എപ്പോഴേലും പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കയറി കിടക്കാൻ കുഴപ്പമൊന്നുമില്ല. അതെ, ഈ കാണുന്ന ഈ ഒരു ഒറ്റപ്പെട്ട വീട്ടിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത്. എന്തായാലും റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പേടിക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളായിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞു. അത് തിരിച്ച് നമ്മൾ മേലെ വണ്ടി നിർത്തിയ ഭാഗത്തേക്ക് കയറുക കേട്ടോ. നമ്മൾ സ്ഥിരം ഫുഡൊക്കെ കഴിക്കുന്ന കട അതാണ്. ഇവിടുത്തെ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയത്. നമുക്ക് ആ ബിൽഡിങ്ങിൽ നിന്ന് നോക്കിയാൽ വണ്ടി കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ചിട്ട് അവിടെ പോയി രാവിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ട്രാവൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചോറും അതേപോലെ കടലയുണ്ട്, അതേപോലെ ചിക്കൻ്റെ ലിവറുമാണ്. അതുപോലെ മാക്ക് ഇത് ജഡുവാണ് പറഞ്ഞേക്കുന്നത്. ഇത് ചിക്കൻ്റെ ലിവർ അല്ല, മുമ്പ് പോർക്കിൻ്റെ ആവാം, നമുക്കറിയില്ലല്ലോ. ഇത് ചിക്കൻ്റെ ലിവറാട്ടോ. അടുത്തുള്ള വണ്ടികൾ പോലും കാണത്തില്ല. അപ്പോൾ ആ വരുന്ന വണ്ടി ഉണ്ടോ, ഒരു 20-30 മീറ്റർ മാത്രമേ നമുക്ക് വിസിബിലിറ്റി ഉള്ളൂ. ഹെഡ്ലൈറ്റും ഫോർ ഇൻഡിക്കേറ്ററൊന്നും ഇട്ടാൽ പോലും കുറച്ച് ദൂരം കഴിഞ്ഞാൽ കാണത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കോട വീണ്ടും കയറി മൂടി, ഇടയ്ക്കിടയ്ക്ക് മഴയും ചാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് ഒരു 2 വെള്ളച്ചാട്ടം ഉണ്ട്. കുറച്ച് താഴെയായിട്ടാണത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റൂമൊക്കെ എടുത്ത് ആ ഒരു ഭാഗത്താണ്. ഞാൻ എന്തായാലും ഹെൽമെറ്റിൽ ക്യാമറ ഒന്നും വെക്കുന്നില്ല, കാരണം മഴ സീനാണ്. നമ്മുടെ ഹെൽമെറ്റ് സാധനങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ ആ കടയിൽ തന്നെയാണ് വെച്ചത്. ഇത് ഇപ്പം നല്ലപോലെ കോട കയറി മൂടിയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സ്ഥലത്തിനോടൊക്കെ വിട പറഞ്ഞിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ഈ വഴി ഇങ്ങോട്ടിനും വരത്തില്ല. ഇനിയെല്ലാം നമുക്ക് താഴേക്കാണ്. ഈ ഒരു ഏരിയയിൽ നമ്മളിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട്, 3-4 ദിവസമല്ല, ട്രിപ്പ് തുടങ്ങിയ തൊട്ട് നമ്മൾ ഈ പെനിൻസുല ഭാഗത്താണ്. കഴിഞ്ഞൊരു 4-3-5-6 ദിവസമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കടയിൽ നമ്മളങ്ങനെ ആദ്യം മുതലേ കമ്പനി ആക്കിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി ഈ വഴിയല്ല നമ്മൾ എന്തായാലും തിരിച്ചു വരുന്നതൊന്നും. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് താഴോട്ട് എത്തിയിട്ട് പറയാം. ആദ്യം ഈ കോടയും മഴയൊന്നും ഇല്ലാത്തൊരു ഏരിയ എത്തുമോ നോക്കട്ടെ. നമ്മളിത് അങ്ങനെ പെനിൻസുല ടൗണ് കഴിഞ്ഞ് വന്നു കേട്ടോ. ഇത് ദൗക്കിയ റൂട്ട് തന്നെയാണ്. നമ്മളിപ്പോൾ നിന്നിടത്തുനിന്ന് ഒരു 5 കിലോമീറ്റർ വന്നപ്പോൾ ഇവിടുന്ന് ഉള്ളിലേക്ക് ഒരു ഓഫ് റോഡ് കാണാം. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സ്ലാൻഗസാർ അങ്ങനെ എന്തോ പറഞ്ഞൊരു വില്ലേജ്. ഇതിന് ഉള്ളിലേക്ക് കുറച്ച് വില്ലേജ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഇനി ഉള്ളിലേക്ക് പോകണം. ഒരു മൗലങ്കറാറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്, ഒരു വില്ലേജ് ഉണ്ട്. അവിടെയാണ് ഒരു 2 വാട്ടർഫാൾസ് ഉള്ളത്. ഇങ്ങനെ കോടയാണെങ്കിൽ നമുക്ക് എന്തായാലും അതൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ സമയം 9:45. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് എന്താ അവസ്ഥ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയിട്ട് ഉച്ചയ്ക്ക് മുന്നേ തിരിച്ചു വരണം. നമ്മുടെ റൂമൊക്കെ ഇതിന് താഴെയാണ്. ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അന്നെടുത്ത ആ ഒരു ബാംബു കോട്ടേജ് കാര്യങ്ങളെല്ലാം അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പോയി വന്നിട്ട് നേരെ പോയി റൂം എടുക്കാനാണ് പ്ലാൻ. നമ്മളങ്ങനെ ഉണ്ടല്ലോ ഒരു വില്ലേജിൽ എത്തി. വില്ലേജിൻ്റെ പേര് ഇത് ഷിലാങ് ജസാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു എക്കോ ടൂറിസം പരിപാടിയൊക്കെ ഉണ്ട്. അതായത് ഈ വില്ലേജിലുള്ള ആൾക്കാർ തന്നെ
ഇവിടെ ഒരു ടൂറിസം പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെയുള്ള മിക്ക വില്ലേജുകളിലും ഇതേപോലെ. ഇതിപ്പോൾ നമ്മൾ ഗൂഗിളിൽ തപ്പി വന്നതാണ്. ഇവിടെ കുറച്ച് വീടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് ഉള്ളത്. അതായത് 2, 2, 4, 4, 4, 8, 8, 3, 11 സ്ഥലങ്ങൾ ഇതിനകത്തുണ്ട്. കൂടുതലും വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ലിവിങ് റൂട്ടുകൾ, അതുപോലെ മരത്തിൻ്റെ ഇതേകളൊക്കെ പിടിച്ച് കയറുന്നത്, അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ കവർ ചെയ്യണമെങ്കിൽ ഒരാഴ്ച വേണമെന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഇവിടെ ഗൈഡ് ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇത് ഈ വില്ലേജുകാരനെ ഉണ്ടാക്കിയ ടൂറിസം ആയതുകൊണ്ട് വിത്ത് ഗൈഡ് മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഈ ഓരോ സ്ഥലത്തേക്കും പോകുന്ന ടൈം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു ലിവിങ് റൂട്ട് 15 മിനിറ്റ്. നമ്മളിപ്പോൾ ഈ അടുത്തുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമേ പോകുന്നുള്ളൂ. നമ്മൾ മാപ്പിൽ നോക്കിയപ്പോൾ 2 വെള്ളച്ചാട്ടമാണ് കണ്ടത്. ഒന്ന് ഈ വെള്ളച്ചാട്ടമാണ്, ഇത് 1.5 മണിക്കൂർ ട്രക്കാണ്. പക്ഷേ അതൊക്കെ സിംഗിൾ റൂട്ടാണ്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് മാത്രമായിട്ട് നമ്മൾ പോകണം. പക്ഷേ അപ്പോൾ നമുക്ക് വേറെ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളൊരു പുള്ളിക്കാരനോട് ചോദിച്ചു, നമുക്ക് കണക്ട് ചെയ്തിട്ട് കിട്ടുന്നൊരു റൗണ്ട് ട്രിപ്പ് പോലെ നമുക്ക് കണക്ട് ചെയ്തിട്ട് 2-3 സ്ഥലങ്ങൾ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു റൂട്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതേപോലെ ഇവിടെ ചെറിയൊരു കട കാണാം. ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അധികമൊന്നും വരാത്ത ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. ഞാൻ മാപ്പിൽ വെള്ളച്ചാട്ടം കണ്ടപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു കടയും, അതേപോലെ ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്, അത് അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഈ വില്ലേജിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു പയ്യനായിരിക്കും നമ്മുടെ കൂടെ ഗൈഡായിട്ട് വരിക. അപ്പോൾ ഗൈഡായിട്ട് വരുന്ന മാത്രമല്ല 500 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് എല്ലാ സ്ഥലം കാണണ്ട, 2-3 സ്ഥലം കണ്ടാൽ മതി, ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്ന പോലെ. അപ്പോൾ ചെറിയ പൈസയ്ക്കും എല്ലാം കിട്ടുമെന്ന് ചോദിച്ചു. എന്തായാലും അങ്ങനെയാണ് ഇവിടെ ഗൈഡ് ഇല്ലാണ്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് आपका नाम? ബാബ. ഓക്കെ ബാബ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഒറിജിനൽ നെയിം ഓക്കെ, അത് പറഞ്ഞാൽ മതി. എന്നെ പോലെ മാക്ക് എന്ന് പറഞ്ഞു. അതേപോലെ ഹിസ് നെയിം ഇസ് മാക്ക്, ബട്ട് ഒറിജിനൽ നെയിം അനദർ, ലൈക്ക് യു ഡോണ്ട് ടെൽ എനിവൺ ലൈക്ക് ദാറ്റ്. അപ്പോൾ പുള്ളിക്കാരനുണ്ട്. മോഹൻദാസ് കരംചന്ദ് അതാ പറഞ്ഞത്, ഗാന്ധിജിക്കടക്കം 2 നെയിം അങ്ങനെ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇൻഫർമേഷൻ സെൻറ്ററിൽ കൊടുത്തേക്കുന്ന അതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം മൂപ്പറാണ്. നമ്മളോട് വീഡിയോ ഒക്കെ വന്നു കഴിയുമ്പോൾ എടുത്ത് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ ലൈക്ക് എ ഹോട്ടൽ, ഫുഡ് ഈസ് അവൈലബിൾ ഓർ only ദുക്കാൻ? This is like tea shop and grocery. So something available for like if someone hungry, so okay like Maggi and all. ഓക്കെ. അപ്പോൾ പുള്ളിക്കാരനാണ് ഇവിടെ കട, ചെറിയൊരു കടയുണ്ട്. അതുപോലെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഈ മാഗി ചായ സാധനങ്ങളെല്ലാം കിട്ടും. അധികം ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പണി. ഈ വില്ലേജിലെ ഈ ആഴ്ച തന്നെ ചിലപ്പോൾ ഈ മാസത്തെ ഈ ഫെബ്രുവരി മാസത്തെയോ അല്ലെങ്കിൽ ഈ കൊല്ലത്തേക്ക് ആദ്യത്തെ ടൂറിസ്റ്റുകൾ നമ്മളായിരിക്കും. ഇതൊന്നും പുറത്തുനിന്നൊന്നും ആരും വരാത്തൊരു ഏരിയ ആണ്. നമ്മളിങ്ങനെയുള്ള പറഞ്ഞില്ല, മേഘാലയയിലെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ കണ്ടുപിടിക്കും. ഇവിടെ ഒന്നും കേവില്ല. നമുക്കിനി കേവുകളൊക്കെ പോകാനുള്ള മേഘാലയയിൽ ഒരുപാട് നമ്മളിപ്പോൾ ഈ കണ്ട പല സാധനങ്ങളുണ്ട്. വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടു. അതുപോലെ മേഘാലയയിൽ ഏകദേശം 1000-ന് പുറത്ത് കേവുകളാണ് ഉള്ളത്. അപ്പോൾ ഇനി കേവ് ട്രക്കിങ്, കേവുകളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ മിക്ക ഇതുപോലെ ഹിഡനായിട്ട് കിടക്കുന്ന വില്ലേജിൻ്റെ അകത്തൊക്കെ കേവുകളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ കേവുള്ള ഏരിയയിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ഗുഹകൾ ഒക്കെ കാണാം. അത് തന്നെ വേൾഡിൽ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള കേവ് എന്നൊക്കെ പറയപ്പെടുന്ന ഇവിടെ ഉണ്ട് സംഭവം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഗൈഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ബാബ അല്ലേ, ബാബ തന്നെയാണ് വരുന്നത്. വേറെ ഗൈഡുമാരൊന്നും വന്നില്ല. നമ്മൾ സ്പെഷ്യൽ ഗസ്റ്റ് ആയതുകൊണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. സോ യു ആർ കമ്മിങ് വിത്ത് അസ്. പുള്ളിക്ക് മാത്രമേ ഇവിടെ ഇംഗ്ലീഷ് അറിയുള്ളൂ. പുള്ളി ഇതേപോലെ ഗൈഡ് ചെയ്ത് സ്വല്പം ഇംഗ്ലീഷ് പഠിച്ചാണ്. ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. പുള്ളിക്കാരനാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ ഇനി ഒരു കിലോമീറ്റർ ആണ്ട് ഉള്ള ഇതാണ് ലാസ്റ്റ് വില്ലേജ്. ഒരു കിലോമീറ്റർ കൂടെ നമുക്ക് റോഡ് ഇതേപോലെ ടാറിട്ടുണ്ട്. നമ്മൾ തുടങ്ങിയപ്പോൾ ഒക്കെ ഓഫ് റോഡായിരുന്നു, പിന്നെ ഇത് പുതിയതായിട്ട് ഇപ്പോൾ ടാറിട്ടാണ് ഈ വില്ലേജിലേക്കുള്ള റോഡ്. ഇവിടെയും ടൂറിസമൊക്കെ ആയി വരുന്നേ ഉള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 2 മണിക്കൂർ മാക്സിമം നമ്മളൊന്ന് ജസ്റ്റ് പോയിട്ട് ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ വില്ലേജിനുള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോവാം. ഇതാണ് ഈ ഒരു വില്ലേജിൻ്റെ ഒരു മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു 1-2 കടകളുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. ഇതുണ്ടല്ലേ, ഇവിടെ അവിടെ ബസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് വരണമെന്ന് വെച്ചാൽ ഞങ്ങൾ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ വിളിച്ച് വരേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടി റെൻറ്റ് എടുത്തിട്ട് വരേണ്ടി വരും. ഷിലാങ് ജഷാർ എന്ന് പറഞ്ഞ വില്ലേജിൻ്റെ ഒരു മെയിൻ ഭാഗം കേട്ടോ ഇത്. അപ്പോൾ ഈ റോഡ് കുറച്ചുകൂടി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഉള്ളിലേക്ക് വില്ലേജിൻ്റെ മെയിൻ ഒരു കുറേ വീടുകളുള്ള ഏരിയയിലേക്ക് കയറി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളിലൂടെ പോയി കറങ്ങി വരാനായിരിക്കും. എവിടെ പോയാലും കാണുന്ന പോലെ തന്നെ ഇവരുടെ ആ ചൂവിൽ
ഇവിടെയും ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവരിത് ഹോൾസെയിലായിട്ട് ഷില്ലോങ്ങിലേക്ക് വിൽക്കുന്ന കേട്ടോ പറഞ്ഞത്. ഇതേ നമ്മുടെ ഒപ്പം ഒരു നായ കൂടിയിട്ടുണ്ട്. ട്രക്കിങ്ങിന് മൊത്തം വന്നാൽ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം. ബാ, ഇവിടുത്തെ ഒരു സ്കൂളാട്ടോ ഈ കാണുന്നത്. ഇതിനും ഗ്രൗണ്ട് ഉണ്ട്. വേണമെങ്കിൽ ടെൻ്റൊക്കെ അടിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടെൻ്റ് അടിക്കാം. എല്ലാ സ്കൂളിൻ്റെയും മിറ്റം ഇതുപോലെ വലുതായിരിക്കും. ബംഗ്ലാദേശ് കാണാം. അവിടെ നമ്മൾ ഇപ്പോൾ ഇവിടം വരെ ഇതാണ് ലാസ്റ്റ് വണ്ടി കൊണ്ട് വരാൻ പറ്റുന്ന ഒരു ഏരിയ ഇപ്പോൾ നമ്മൾ പോകുന്ന ട്രക്കിങ്ങിൻ്റെ. അതുപോലെ നമുക്ക് ഇവിടെ നിന്നുണ്ടല്ലോ ഇനി അടുത്ത കുന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശ്, ഇത് ആ കാണുന്നത് ബംഗ്ലാദേശ്. നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് കാണത്തില്ല. ഈ ഒരു ഭാഗം മൊത്തം മലയും അതുപോലെ ബംഗ്ലാദേശ് ഇങ്ങനെ നിരപ്പായി കിടക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ക്ലിയർ ആയിട്ടുള്ള വ്യൂ നമുക്ക് ഇനി വരും വീഡിയോയിൽ കാണാം. അത് നമുക്ക് ക്ലിയർ ആയിട്ട് ബംഗ്ലാദേശ് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേക്കെ നോങ്ബ്ലായ് പോയതിൻ്റെ ക്ഷീണം മാറിയില്ലല്ലോ. അപ്പോഴത്തേക്ക് ഇതേ അടുത്ത ട്രക്കിങ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ആ ഒരു ബംഗ്ലാദേശ് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ അറിയോ, നമ്മളിനി അടുത്ത പോകാൻ പോകുന്നത് മൗലിൻ ലോങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വില്ലേജ്, മൗലിൻ ലാങ് എന്ന് പറഞ്ഞിട്ട്, അതായത് ക്ലീനസ്റ്റ് വില്ലേജ്, ഏഷ്യയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള വില്ലേജ്, അതുപോലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലിവിങ് റൂട്ടുള്ള വില്ലേജ്, അതുപോലെ വേറെ ഒരുപാട് കാഴ്ചകളുണ്ട്. അത് നമ്മൾ അടുത്ത് പോകും. ആ ഒരു വില്ലേജിൽ ഞാൻ പറഞ്ഞു ഇവിടെ മലകൾ റോഡ് മാർഗം പോകുമ്പോൾ ഒത്തിരി ദൂരം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതേപോലെ നമ്മൾ ആ ഒരു നോങ്ബ്ലായ് വില്ലേജ് പോയപ്പോൾ അവിടുന്ന് വാക്കറിലേക്ക് 2 മണിക്കൂർ മതി എന്ന് പറഞ്ഞായിരുന്നു നമ്മളോട്. അതേപോലെ ഇവിടുന്ന് മൗലിനിലേക്ക് റോഡ് മാർഗം പോകണ ഒരു 10-25-30 കിലോമീറ്ററോളം വരും. അത് നമ്മൾ ഇതിലെ ഈ റൂട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ കൊണ്ട്. അതാണ് ഇവനെ ഉണ്ടല്ലോ, ഇവൻ മുന്നേയും ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ടൊക്കെ ഇഷ്ടംപോലെ ട്രക്കിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടുന്ന് മൗലിയിലേക്ക് പുള്ളി ഒരു 25 പേരെ കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ട്രക്ക് ചെയ്ത് അങ്ങനെ ഒരു സംഭവം ആക്കാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ പറഞ്ഞത്, പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവനെ പോലെ ഉള്ള ഒരാൾ ആദ്യമായിട്ടാണ് ഈ വില്ലേജിൽ വന്ന്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇനി ആരും വരത്തുമില്ല. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇവിടെ ഉള്ള പിള്ളേരൊക്കെ, ഇവിടെ പോയാലും നമ്മൾ കാണുന്നതാണ് ആൾക്കാർ കൂടുന്നത്, പിള്ളേരൊക്കെ കൂടി. അപ്പോൾ ഇവനെ വന്ന് അവനിപ്പോൾ അത് നമ്മളോട് പറഞ്ഞാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം, അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം കൂടിയേക്കുന്നതെന്ന്. Around 90% people believe in this one. Okay. This is Kasi. So no Christian. Christian is allowed like 10% or like that. Okay. Here it's here in this village. This is Christians or no? No, Christian only 10%. 90% is കാസി. ഓ, നമ്മൾ എല്ലായിടത്തും പോകുമ്പോൾ ഇവിടെ ക്രിസ്ത്യൻസിനെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു വില്ലേജിൽ ഒരു 10% ആൾക്കാർ മാത്രമാണ് ക്രിസ്ത്യൻസ് ഉള്ളത്. ബാക്കിയെല്ലാം ആ ഒരു പഴയ ട്രഡീഷൻ, അതായത് കാസി ട്രഡീഷൻ തന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. അതുപോലെ ഇവർ ഈ ഒരു നേച്ചറിനെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ ലൊക്കേഷൻ ഒന്നും മാപ്പിൽ കൊടുക്കാത്തത്. നമ്മളിപ്പോൾ തപ്പിയിട്ട് നമുക്ക് കിട്ടിയത് 2 വെള്ളച്ചാട്ടമാണ് മാപ്പിലുള്ളത്. അതും മാപ്പ് അതുപോലെ സൂം ചെയ്താലേ കാണത്തുള്ളൂ. പക്ഷേ വഴിയോ കാര്യങ്ങളോ ആ ട്രെയിലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഒന്നും മാപ്സ്മി ഒന്നും ഒരു കാര്യമുണ്ട്. നമ്മൾ ഹിമാചൽ ഉത്തരാഖണ്ഡിലൊക്കെ പോയ മാപ്സ്മിയിൽ എല്ലാ ട്രെയിലും ഉണ്ട്, പക്ഷേ ഇവിടെ അതൊന്നുമില്ല. അപ്പോൾ ഇവരത് പുറത്ത് വിടാത്തതാണ്. എല്ലാ ലൊക്കേഷനും ഒന്നും ഇവിടെ മൊത്തം ടോട്ടൽ ഹിയർ 30 വാട്ടർഫാൾസ് റൈറ്റ്, 30 വാട്ടർഫാൾസ്, 30 വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ. അതായത് ചുറ്റിനും ഇതേപോലെ ഫുള്ള് ഇതേപോലെ സ്ട്രീമുകളും പുഴകളും ഉണ്ട്, എല്ലായിടത്തും വെള്ളച്ചാട്ടവും ഉണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു മഴക്കാലത്ത് വന്നാലാണ് 30 എണ്ണം നല്ല ആക്റ്റീവായിട്ട് വെള്ളം ചാടുന്നൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് മൂവർ പറഞ്ഞത്. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ പോകുന്ന ഏറ്റവും ഫേമസ് ആയിട്ട് എന്ന് വെച്ചാൽ വന്നാൽ ആൾക്കാർക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് ഈ വഴി എന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവർ അങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെല്ലാം വന്നിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇവരുടെ വില്ലേജിലുള്ള ആൾക്കാരുടെ വരുമാനം കുറയും. അങ്ങനത്തെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇവർ ഈ സ്ഥലങ്ങളൊന്നും പുറത്തു വിടാത്തത്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയാൽ കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഏരിയയാണ്. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള വഴിയുണ്ട്. സൈഡിലോട്ട് വീഴാതിരിക്കാൻ അവരുടെ മുള കൊണ്ടൊരു വേലി അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹിയർ ഹൗ മെനി ലിവിംഗ് റൂട്ട്സ് ഇൻ ദിസ് വില്ലേജ്? In this village, horizontal mean you can cross the river like around 4 waterfall. 4 living bridge. Total 4. Total 4, yeah. Okay. But to climb up the cliff, that is vertical living root bridge. Okay. Vertical living root ladder, I will say. It will take it half like around 8. Kasi we call Dingjiri. For the cliff. Jinking. Okay. River. Robar mean like this. Tree. Robar tree, yeah. Okay. Mean that in the cliff also. Rubber. Yeah. Rubber fig tree ana. Yeah. Okay. Jingbing. Mean bridge. ഓക്കെ. ജിങ്കിങ് റബ്ബർ എന്നാണ് അവർ ആ ഒരു മരത്തും കൊണ്ടുള്ള ആ റബ്ബറും കൊണ്ടുള്ള ആ ഒരു ബ്രിഡ്ജിന് പറയുക. അതുപോലെ ഈ വില്ലേജിൽ 4 ലിവിങ് റൂട്ടാണ് ഉള്ളത്. അതിൽ തന്നെ നമ്മളെ കണ്ട ലിവിങ് റൂട്ടുകളെല്ലാം നദി ക്രോസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ നദി ക്രോസ് ചെയ്യുന്ന മാത്രമല്ല, പാറക്കെട്ടുകൾ ക്രോസ് ചെയ്യുന്ന ലിവിങ് റൂട്ടുകളുണ്ട്. അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വില്ലേജിൽ കാണാൻ പറ്റും. പക്ഷെ അതൊക്കെ വേറെ ഭാഗത്താണ്. നമുക്ക് ഇതുവരെ ഒരു നദികൾ ക്രോസ് ചെയ്യുന്ന ലിവിങ് റൂട്ടുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. മേഘാലയ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നാണ്ടല്ലോ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതുകൊണ്ട് 2-3 മാസമൊന്നും പോരാ സ്ഥലങ്ങൾ തപ്പി കണ്ടുപിടിച്ച് പോവുകയാണെങ്കിൽ. ഇപ്പോൾ ഈ ഒരു പറഞ്ഞ പോലെ ഈ ഒരു വില്ലേജ് തന്നെ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ ഒരാഴ്ച എടുക്കും ആ ഒരു ഫ്ലെക്സിൽ കണ്ട സ്ഥലങ്ങൾ തന്നെ കവർ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ ഒരു വഴി കുറച്ച് റിസ്ക്കാണ്, ചെറിയ ചെറിയ ഹെയർപിനായിട്ടുള്ള വഴിയാണ്. അതുപോലെ ഇന്നലെ രാവിലെ വരെ നല്ല മഴയായിരുന്നു. മഴ പെയ്തിട്ട് ആകെ തെന്നിയൊക്കെ കിടക്കുക, ചെറുതായിട്ട് പായലൊക്കെ ഉണ്ട്. അധികം ആൾക്കാരൊന്നും പോവാത്ത വഴിയാണ്. അതുപോലെ നമ്മളെ പെനിൻസുലയിൽ നിന്ന് കണ്ടാണ് മൊത്തം കോടയായിരുന്നു. നമ്മൾ ഇതൊരു കുറച്ച് ഹൈറ്റ് കുറഞ്ഞ സ്ഥലമാണ് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ കോടയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് വിഷ്വൽ കാര്യങ്ങളെല്ലാം കാണാം, സ്ഥലമൊക്കെ കണ്ട് പോവാം. എന്താണ് മരിച്ചിട്ടുണ്ടോ? ഇവിടുന്നോ വീണ്ടോ? ഓ മാറിക്കേ, ഇവിടെ താഴേക്കുണ്ടല്ലോ. ഇതൊരു മലേൻ്റെ ഇടുക്കാട്ടോ. ഇതൊരു ഗുഹ പോലെ താഴെ നമുക്ക് കാണുന്നുണ്ട്, ചെറിയൊരു ഇടുക്കാണ്. ഇതിനകത്തേക്കൊക്കെ മുന്നേ ഇറങ്ങിക്കൊണ്ടിരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതേ മരത്തിൻ്റെ വേരുകളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വീണ്ടും ആരോ മരിക്കുമോ എന്തോ ചെയ്താൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നത് നിർത്തിയെന്നാണ് പറയുന്നത്. നല്ല താഴ്ചയിലൊക്കെ ഒരു ഇടുങ്ങിയ സ്ഥലമാണ്, ഗുഹ പോലെ തോന്നുന്നുണ്ട്. ദിസ് ഈസ് ഓൺലി വൺ ലിവിങ് റൂട്ട് ഇൻ ദിസ് വേ. ഓക്കെ, നമ്മുടെ ഈ ഒരു ദിവസത്തെ ആ ഒരു ലിവിങ് റൂട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് രസമുണ്ടോ? ഓ ഫിനിഷിംഗ് ഉണ്ട്, പക്ഷെ ഫിനിഷിങ് പക്കയായി പോവില്ലേ? ഇതേ നമ്മൾ അടുത്തൊരു ലിവിങ് റൂട്ട്, ഈ ഒരു വില്ലേജിലെ ഈ ഒരു വഴിയിലുള്ള ലിവിങ് റൂട്ടാണ് ഈ കാണുന്നത്. നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മറ്റേത് ഇതിനടി ഫുള്ള് പാറയിട്ട് സെറ്റാക്കി കല്ലിട്ടിട്ട് പ്രോപ്പർ വഴിയാക്കിയിട്ടുണ്ട്. നോക്കി, 2 സൈഡ് നമുക്ക് ദേഹത്ത് തട്ടത്തൊന്നുമില്ല. അതുപോലെ മതിൽ പോലെ ഇത്രയും ഭാഗം പൊക്കി വെച്ചിട്ടുണ്ട്. നല്ല സേഫ് ആയിട്ടുള്ളൊരു പിടിച്ചത്. ഇത് ആടുന്നൊന്നുമില്ല, സെറ്റ് സാധനം കേട്ടോ ഇത്. ഓക്കെ, നമ്മുടെ അങ്ങനെ ട്രിപ്പിലെ 4ാമത്തെ ലിവിങ് റൂട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഒരു ജംഗ്ഷൻ എത്തി. താഴെ നമുക്ക് ഒരു നദി ഒഴുകുന്നതിൻ്റെ ഒച്ച കേൾക്കാം. അവിടെയാണ് ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അതുപോലെ ഈ വഴി കണ്ടോ, ഇതിങ്ങനെ നേരെ നടന്നാൽ നമുക്ക് മൗലിലോങ്, അതുപോലെ ബംഗ്ലാദേശ്. ഓൾസോ വി ക്യാൻ ഗോ ടു ബംഗ്ലാദേശ് ഓൾസോ അല്ലേ? അതന്നെ പണ്ടൊക്കെ വിത്തൗട്ട് വിസ നമുക്ക് ബംഗ്ലാദേശിലേക്കൊക്കെ കയറാന്നാണ് പറയുന്നത്. ഓക്കെ, ബംഗ്ലാദേശിലേക്ക് 4 മണിക്കൂർ ട്രക്ക് ചെയ്തേ. 2 മണിക്കൂർ മതി. 2-3 മണിക്കൂർ മൗലിലോങ്ങിലേക്കും ഒരു 4-5 മണിക്കൂർ കൊണ്ട് നമുക്ക് വേണ്ടി ട്രക്ക് ചെയ്ത് കാട്ടിലൂടെ ബംഗ്ലാദേശ് കയറാമെന്നാണ്. പണ്ടൊക്കെ ഈ വിഭജനത്തിനൊക്കെ മുന്നേ ആൾക്കാർ ഇന്ത്യയിലേക്ക്, മേഘാലയയിലേക്ക്, ബംഗ്ലാദേശിൽ നിന്നൊക്കെ കയറാൻ യൂസ് ചെയ്തിരുന്ന കാട്ടുവഴികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇനി നമ്മളിത് കുത്തനെ താഴേക്ക് ഇറങ്ങുകയാണ് ആ നദീൻ്റെ കരയിലേക്ക്. ഓക്കെ, വാട്ട്സ് ദ നെയിം ഓഫ് ദിസ് റോക്ക്? Maupuri. Mau എന്ന് വെച്ചാൽ Mau is a stone. Mau means stone. Puri means mermaid. അത് തന്നെ. അതായത് മൗപുരി എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സ്യകന്യകയില്ലേ, മത്സ്യകന്യകയെ നിങ്ങൾ പല ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ മത്സ്യകന്യകയായിട്ടുള്ള ഒരു പാറയാണ് ഈ കാണുന്നത്. Why it is called like that? Because according to the story. History. Story. So most of the people that when we slept here, so actually at the time they will fall rain, they and then it will get dark. So the mermaid going up and down this river, they will say wake up. Now it's time, because like that you have to go. Okay. So from that, that's only a story. Yeah, story. But most of the people also experience that thing. Okay, from here. Yeah, from this village. Okay, അപ്പോൾ ഇതാണ് പറയുന്നത്. ഇവിടെ എന്താ അറിയോ, ഇവിടുത്തെ നാടോടി കഥകളുണ്ട്, എല്ലാ വില്ലേജിലുണ്ട്. കന്യകകൾ ഇവിടുന്ന് മേലേക്ക് ഇങ്ങനെ കയറിപ്പോവും. പണ്ട് അങ്ങനെ കണ്ടവരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു നാടോടി കഥയാണ്. അതുപോലെ ഈ പാറയ്ക്കാണ് ആ പേര് പറയാ. അതുപോലെ അതേ മേലെ കൂടെ ഒരു പാലം പോകുന്നുണ്ടാകും. അതായിരിക്കും ചിലപ്പോൾ ആ മൗലിലേക്ക് പോകുന്ന ചെറിയൊരു ഉള്ളിലുള്ളൊരു പാലം കാണാം. അപ്പോൾ മെയിൻ വെള്ളച്ചാട്ടം ദേ താഴെയാന്ന് തോന്നുന്നുണ്ട്. വേർ ഇസ് എ മെയിൻ വാട്ടർഫാൾസ് ദേർ? ക്യാൻ വി ഗോ? ഫുള്ള് ദേ വൻ മുളക്കൂട്ടം ആണ്. അതുപോലെ ഉണ്ടല്ലോ ഈ വെള്ളച്ചാട്ടമേ കുറച്ച് ഹെവി ആട്ടോ. ഹെവി എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഡ്രോണൊക്കെ വിടാൻ പറ്റിയ ആ ഒരു സിറ്റുവേഷൻ ആണോ നോക്കട്ടെ കേട്ടോ. ഇവിടുന്ന് താഴേക്ക് ഒരു വഴിയുണ്ട്. അതേപോലെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗം കേട്ടോ ഈ കാണുന്നത്. നോക്കിയേ,
ഒരുപാട് സ്ഥലം ഇവിടെ ഇങ്ങനെ വേലി കെട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഡേഞ്ചറാണ്, തെന്നിയൊക്കെ വീണാണ്ടല്ലോ. മെയിൻ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താ പറയുക, അതേ ആ കാണുന്ന ഭാഗത്തു നിന്ന് ഫുള്ള് പാറക്കെട്ടലാണ്. അതിൻ്റെ താഴേക്കാണ് വാട്ടർഫാൾസ്, കുഴിയാണ്, നല്ല കുഴിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്ന് തട്ടായിട്ട് ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം, അടിപൊളി. ഇതൊക്കെ ഹിഡനായിട്ട് ഇതിനുള്ളിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഈ ഒരു വില്ലേജിൽ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടാവുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ 2 ദിവസം ഒന്ന് നിന്ന് കാണാനുള്ള സ്ഥലമുണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടം ഇത്രയും വലുതാണെന്ന് ഞാൻ കരുതില്ല. ഫോട്ടോ കണ്ടാൽ ചെറുതാണെന്ന് വിചാരിക്കുള്ളൂ, പക്ഷേ അതല്ല, സംഭവം അത്യാവശ്യം വലുതാണ്. അപ്പോൾ ആ ഒരു വേലി ഇവിടെ ഇങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു വേലി ഇട്ടിട്ടുണ്ട്. അത് ക്രോസ് ചെയ്ത് മേക്കതേ അങ്ങോട്ട് പോയാൽ നമുക്ക് 1-2 വീഡിയോ എടുത്തിട്ട് നമുക്ക് താഴെ ചെന്നാലേ ശരിക്കും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കിട്ടത്തുള്ളൂ. ആ ഡ്രോൺ വിഷ്വൽ എങ്ങനെയുണ്ട്? ഇതിൻ്റെ താഴെയാണ് മെയിൻ വെള്ളച്ചാട്ടം. ഇതിൻ്റെ മേലെ നീ വരുന്നതൊക്കെ തട്ടായിട്ട് പോകും. ഇതൊന്നും അല്ല ഇതിൻ്റെ ഹൈലൈറ്റ്. ആ താഴോട്ട് വീഴുന്ന ഭാഗമുണ്ട്, അത് സമ്മറിൽ വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമേ താഴേക്ക് നമുക്ക് ഇറങ്ങിയ ഒരു വെള്ളച്ചാട്ടം കാണും. ഇപ്പോൾ നല്ല വെള്ളമുണ്ട് അത്യാവശ്യം. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞൊരു 2-3 ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് വൻ സീനാണ്. നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റത്തില്ല. ഫോട്ടോ ഉണ്ടോ ഡ്രോണിൽ എന്തായാലും? അല്ല, ഈ സമയത്ത് പോവാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകാമെന്നാണോ? നൗ വി ക്യാൻ ഗോ. നോ, അനദർ റൂട്ട്. ഓ, വേറെ വഴി കൂടെ പോകണം. വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതിലും വെള്ളച്ചാട്ടമാണ്, പക്ഷേ കൊക്കേൻ്റെ താഴെ ആയതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ വേറെ വഴി പോകണം എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടെ ഒരു വ്യൂ പോയിന്റും അതേപോലെ അവിടെ ഒരു വ്യൂ പോയിന്റും ഉണ്ട് ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ താഴെ നിന്ന് ഫോട്ടോയൊക്കെ പൊങ്ങി പോകുന്നതാണ് കേട്ടോ. റേ പങ്കർവിങ് എന്നെങ്ങാണ്ടാട്ടോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഇവിടെ ഉള്ളവർ പറഞ്ഞാണ്. അതിൽ ഓരോരോ വേർഡിനും റേ പങ്കർവിങ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതിനൊക്കെ ഓരോരോ അർത്ഥങ്ങളുണ്ട്. അതായത് കുഴി, അതുപോലെ തട്ട് അങ്ങനെയൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട് ഇവരുടെ ഭാഷയിൽ. ഞാൻ പറഞ്ഞ പോലെ ഓരോ വില്ലേജിലും കാസി ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. പ്രോപ്പറായിട്ട് കാസി ഭാഷ അല്ല എല്ലാവരും സംസാരിക്കുന്നത്. അവരുടെ സ്ലാങ്ങും അവരുടെ ഭാഷയിലും ഒക്കെ വ്യത്യാസമുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേറൊരു വഴിയാണ്. ഇവിടെ ഏണിയായിട്ട് ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. താഴേക്ക് കുഴിയിലേക്ക് ഇറങ്ങണം. അതേപോലെ അവർ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ ഒരു മുളയും കൂടെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴെ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു വ്യൂ പോയിന്റ് വന്നു കേട്ടോ. ഇവിടുന്ന് താഴേക്കാണ് വെള്ളച്ചാട്ടം. ഓ, ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതിൻ്റെയും താഴെയാണ് ആ ഒരു മെയിൻ നിങ്ങൾ ഡ്രോണിൽ കണ്ട സംഭവം. നമുക്കത് ഡ്രോണിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ശരിക്കും നേരിട്ട് കണ്ടുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതിന് താഴെ തന്നെ പോകണം, അല്ലെങ്കിൽ ഇതേപോലെ ഡ്രോൺ വിട്ട് പറത്തിച്ച് കാണേണ്ട വരുന്നുണ്ട്. ഇതൊക്കെ പാറയാണ്, പാറ കൊണ്ടുള്ള മലയാണ്. അതിൻ്റെ ഇടയിലേക്ക് ഗ്യാപ്പിലേക്ക് വീഴുന്ന ഒരു വെള്ളച്ചാട്ടം. എന്തായാലും നൈസാട്ടോ. നീ പറഞ്ഞു കൊടുക്ക്. മാക്കിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. മൂപ്പർക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇതേപോലെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ എങ്ങോട്ടൊക്കെ പോകുന്ന ട്രക്കിങ്ങൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇടും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾ ഈ ഒരു വില്ലേജൊക്കെ വരികയാണ്. ഞാൻ കറക്റ്റ് വീഡിയോ കഴിഞ്ഞിട്ട് പറയാം. സ്ഥലപ്പേര് നമുക്കറിയത്തില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അവിചാരിതമായിട്ട് എത്തിയതാണ്. ഒന്നും ഇല്ലെന്ന് വെച്ച് വന്നതാണ്, പക്ഷേ അടിപൊളിയാണ് ഈ ഒരു വില്ലേജ്. പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യും. ഹിഡനാണ്. മൂപ്പർക്ക് നമ്മളെ കൊണ്ട് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം മൂപ്പർ ട്രക്കിങ്ങിനെ കൊണ്ടുവരുമ്പോൾ ഈ വെള്ളച്ചാട്ടം കാണിക്കുമ്പോൾ ആൾക്കാർ കംപ്ലയിൻറ്റ് പറയലുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ ഇവർ മേളത്തെ ആ ഒരു വ്യൂ പോയിന്റ് വരെ കൊണ്ടുവരുള്ളൂ. പക്ഷെ നമ്മളിത് താഴെ കിടക്കുന്ന ഒരു ഹിഡൻ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അതായത് ഒരു ഗുഹ. ഞാൻ പറഞ്ഞു മേഘാലയ മൊത്തം ഗുഹയുണ്ടെന്ന്. ഒരു ഗുഹ പോലെ ഒരു സ്ഥലം. അതുപോലെ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് വരാം. അതൊക്കെ പാറേൻ്റെ അടിഭാഗമാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് ഇതിൻ്റെ താഴത്തോട്ട് ഇറങ്ങി പിന്നെ നടക്കാം. ഇത് ശരിക്കും ഒരു ഗുഹയല്ല, പാറേൻ്റെ ഒരു അടിഭാഗമാണ്. ഇതിന് അടി കൂടെ ഇങ്ങനെ വഴിയാട്ടോ. തല മുട്ടാണ്ട നോക്കണം. പുള്ളിക്കാരൻ മാക്കിനെ കണ്ടിട്ട് മാക്ക് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അതേ മൊത്തം പാറേൻ്റെ അടിഭാഗമാണ്. ഓ, പോയി നോക്ക്.
അപ്പോൾ ഇതൊക്കെ പാറ ഇങ്ങനെ ഉണ്ട്, അതുപോലെ വെള്ളച്ചാട്ടം ഇങ്ങനെ വീഴുന്നുണ്ട്. നമുക്കതിനിടയിൽ കൂടെ ഇങ്ങനെ പോകാനുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സ്ഥലം കണ്ടതിൽ. പൊരിഞ്ഞേ പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ വെള്ളം വീഴുന്നുണ്ടോ എവിടെയാണെന്ന്? യോഗിനി വാട്ടർഫാൾസ് പോലെ ഉണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ താഴെയാണ് മെയിൻ വെള്ളച്ചാട്ടം. അതിൻ്റെ മുകളിലൊരു തട്ടിൻ്റെ ഗ്യാപ്പിൽ പാറേൻ്റെ അടിയിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. എന്തായാലും കിടിലായില്ലേ? ട്രക്കിന്റെ അതേപോലത്തെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ. സ്ഥലം കണ്ടുപിടിക്കുന്ന ആരാ? വെറുതെ നീ കണ്ടുപിടിച്ച ഇതൊന്നല്ലോ ഇവിടെ എത്തിയപ്പോ. അതന്നെ, ഇവിടെ എത്തിയില്ലേ? ആരും ഒരു ടൂറിസ്റ്റുകളും എത്താത്ത വില്ലേജിൽ നമ്മൾ വന്നതുകൊണ്ട് ഈ സ്ഥലം കിട്ടി. കറക്റ്റ് ഇതിനെ കിട്ടിയത് കൊണ്ടും ഗൈഡിനുള്ള പൈസ കൊടുത്താലും മുതലാട്ടോ. This is nice place. We don't expect there is like this kind of places. Only video ke edukkunnu. This is totally nice. Monsoon. This waterfall? No, another waterfall. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ കണ്ടത്. 30 വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാണ് ഈ ഒരു വില്ലേജിൽ. അതിലൊരു വെള്ളച്ചാട്ടം മൺസൂണിലുള്ളത്. മേഘാലയ കിടിലോ കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ പക്കയാണ്. ഇറങ്ങി എനിക്ക് വയ്യ കൊഴിഞ്ഞിരിക്കാൻ. നമ്മൾ തിരിച്ച് താഴെ നിന്ന് മേലെ കയറി നല്ലപോലെ അണക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രക്കിങ് മാത്രമാണ്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് കണ്ട ആ ഒരു ദിസ് വേ ഈസ് ഗോയിങ് ടു മൗലിനോ? ഓക്കെ, ഇതാ മൗലിനിലോ അങ്ങോട്ട് പോകുന്ന ആ ഒരു പാലം കേട്ടോ. അത് നമ്മൾ താഴെ നിന്നൊക്കെ കണ്ട സെറ്റാണിത്. ഇവിടെ നമുക്കൊരു നദി നല്ല വീതിയിൽ ഒഴുകുന്ന കാണാം. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സ്ഥലമുണ്ട്. കാടിനുള്ളിലൊക്കെ ഇങ്ങനെ ഒരു പാലം പണിഞ്ഞ് വെച്ചേക്കുകയാണ്. വെള്ളച്ചാട്ടമൊക്കെ അതേ അതിൻ്റെ താഴെയായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥ കുറച്ചൊക്കെ മാറി. ഇവിടുത്തെ നേരത്തെ ഒന്ന് വെയിലൊക്കെ വന്നൊന്ന് പോയതാട്ടോ. അടിപൊളി. ഓക്കെ, we'll going to this place, and from this place, from that junction, we'll come back to the village. Okay, what is this is on the river. There is a pool for swimming. Okay. There is small waterfall. Okay. And then continue, we'll see that bamboo bridge people used to cross in the heavy rainfall in monsoon. But not yet. Now it's too old to walk under the bamboo bridge there. ഓക്കെ. സംഭവമാണ്, നമുക്ക് ഈ നദീൻ്റെ കര പിടിച്ചിട്ട് ഇങ്ങനെ ഈ കാടിനുള്ളിൽ കൂടെ ഒക്കെ ട്രക്ക് ചെയ്ത് പോകാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവിടെ എന്തൊരു പൂളും ഒരു ലാസ്റ്റ് പോയിന്റ് ഉണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ഇങ്ങനെ കയറി നമ്മൾ വേറെ വഴി തിരിച്ച് വില്ലേജിലേക്ക് തന്നെ പോകും കേട്ടോ. ഇവിടെ പാലത്തിലേ ഉണ്ടോ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് വന്നിട്ടാണല്ലോ, അല്ലെങ്കിൽ ഇതിലെ പോകുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാം. ഇതല്ല വഴി, ഇത് പാലം കാണാൻ വന്നേ. നമ്മളങ്ങനെ ആ മേലേന്ന് പാലത്തിൽ നിന്ന് കണ്ട ആ ഒരു ഭാഗത്തെത്തി ഇവിടെ കണ്ട ഒരു പൂള് പോലെ ഒരു സ്ഥലമുണ്ട്. അതിലൂടെ കുറേ മണ്ണൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വന്നിട്ട് കുളിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം ഈ കാണുന്നത്. പക്ഷേ ഈ തണുപ്പത്ത് കുളിക്കുന്ന കാര്യമേ ചിന്തിക്കേണ്ട. നോർമലി നല്ല തണുപ്പുണ്ട്. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ തണുപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ. വഴികൾ കാട്ടിക്കൂടെ ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അവിടെ മുകളിലൊരു ഗുഹയൊക്കെ ഉണ്ട്. ഈ കാട്ടിക്കൂടൊക്കെ ഇഷ്ടംപോലെ വഴിയുണ്ട്. നമുക്ക് ഇതിലേക്ക് നടന്ന് ഒത്തിരി ദൂരം വേണേൽ ട്രക്ക് ചെയ്തൊക്കെ പോവാം. സംഭവം ഇത് ചെളിയാണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇത് ചെളിയല്ല, ഇത് ഫുള്ള് പാറ കേട്ടോ. പാറ ഇങ്ങനത്തെ ഷേപ്പിലാണ്. ഇവിടെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, ഇതേ കൂടെ നമുക്ക് സുഖമായിട്ട് നടക്കാം. നമ്മൾ ചെളിയാന്ന് വെച്ചിട്ട് ഇറങ്ങാണ്ടിരിക്കുകയായിരുന്നു. പുള്ളി വന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
ഈ പാറയുടെ മേളിൽ കണ്ടോ മൊത്തം ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകളാട്ടോ. അതിനകത്തെല്ലാം എന്ത് ഇതുപോലെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. നോക്കി വ്യത്യസ്തമായ ഇനം പാറകളാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയിട്ട് കണ്ടോ ഇത്രയും ഭാഗം വലിയൊരു പൂള് പോലെ കിടക്കുകയാണ്. അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്. വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇതിൻ്റെ മേലെ നിന്നൊക്കെ ചാടാനും അതുപോലെ കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ദിസ് ഇസ് സേഫ് ഹിയർ സ്വിമ്മിങ്? Very cool, around 8 feet. 8 feet. 8 അടി ആഴ്ച ഉണ്ടെന്നാണ് പറയുന്നത്. The water is like cold, na? Yeah, for me it's very cool, but for you I don't think so. Okay. For you? For me it's very cool. Yeah, touch. Yeah. തൊട്ട് നോക്കാതെ വെള്ളത്തിന് തണുപ്പുണ്ടോ നോക്കാട്ടോ. ഓ നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ വെള്ളം മഴക്കാലത്ത് കുടിക്കും. മഴ പെയ്യുന്ന സമയത്ത് ഇവിടുത്തെ വെള്ളം കുടിക്കരുതെന്നാണ് മൂപ്പര് പറഞ്ഞത്. സമ്മറിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് കുടിക്കാനൊക്കെ പറ്റുമെന്നാണ് പറഞ്ഞത്. ഈ പുഴേൻ്റെ മേളിലേക്ക് വന്നപ്പോൾ ഇവിടെ കണ്ടു ഒരു ബാമ്പു ബ്രിഡ്ജ്. നമ്മൾ ആ മൗറിങ്ങയൊക്കെ പോയപ്പോൾ കണ്ട പോലെ തന്നെയുള്ളൊരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടെ കണ്ടിട്ട് പോകട്ടോ. അവർ ആ കാട്ടിക്കൂടെ വരുന്നുണ്ട്. നമ്മളിതിനെ താഴെക്കോട്ട് ഇങ്ങനെ പോയിട്ട് അത് നൈസ്. അത് വേറൊരു സ്പോട്ടാണിത് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. ഇവിടെ എന്തേ പൂള് പോലെ വെള്ളം കിടക്കുക. കളറ് നോക്കി അതിൻ്റെ മേലെ കൂടെ ആട്ടെ ഈ ഒരു പാലം ഇങ്ങനെ വളഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്ക് അതിലൊന്ന് കയറട്ടോ. അവരത് അപ്പുറത്തെ സൈഡാണ്. ഞാൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡ് വന്നു. ഇനി ഇതേ കൂടെ കയറി നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇവിടെ എന്തെങ്കിലും ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ പാലത്തിനും അവിടെ ചെല്ലുമ്പോൾ കാണുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഈ ഒരു പാലത്തിലേക്ക് കയറുന്നത്. ഇവിടെയൊക്കെ സ്ട്രെയിറ്റ് ആണ്. അത് നമുക്ക് എല്ലാം ഫുള്ള് മുള കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു മരമുണ്ട്. ആ മരത്തിനോട് ചേർന്ന് കെട്ടി വെച്ചേക്കാണ്. അതിൻ്റെ വേരുകളാണ് ഇതിന് താങ്ങായിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത് ഇങ്ങനെ കുത്തനെ മേലേക്ക് കയറണം. ഏറ്റവും ഉയർന്ന ഭാഗത്തിൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങണേ. മുള ഇങ്ങനെ വളച്ചാണ് ഇവിടുത്തെ മിക്ക ബ്രിഡ്ജുകളും ചെയ്തത്. കാരണം മുള കുറേ നാൾ കഴിയുമ്പോൾ വളഞ്ഞു പോകും. അപ്പോൾ താഴോട്ട് വളയാണ്ടിരിക്കാനായിരിക്കും ഇവർ ഇങ്ങനെ മേലേക്ക് വളച്ചിട്ട് ഇത് ആദ്യം ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് പോലാണ്. ഇതൊക്കെ കെട്ടിയിട്ടേക്ക് നോക്കി. ഇതിൻ്റെ വള്ളികളെല്ലാം മേലേക്ക് ഉള്ള മരത്തിലേക്കാണ് പോകുന്നത്. എല്ലാം ഇത് ചൂരലാട്ടോ. ഇതൊക്കെ ചൂരിൽ വെച്ചിട്ട് വലിച്ച് കെട്ടിയേക്കുക നല്ല ബലത്തിൽ. അപ്പോൾ ഈ വില്ലേജിലുള്ളവർ വേറെ എങ്ങോട്ടെങ്കിലും കണക്ട് ചെയ്യുന്ന വഴിയൊക്കെ ആയിരിക്കും ഫോറസ്റ്റിനകത്തേക്കോ അല്ലെങ്കിൽ മറ്റു വില്ലേജിലേക്കൊക്കെ. ഓക്കെ, നദീൻ്റെ മേലെ കൂടാണ് നമ്മളിപ്പോൾ ക്രോസ് ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടെ അടിപൊളിയാട്ടോ. പൊളി. This bridge, they made it every year in the month of April. So to complete this bridge, it will took like 6 hours, 6 to 7 hours. Every year they will make? Every year. Why? Before monsoon. Okay, while monsoon it will go? Yeah, only monsoon will go because of it is full of water. Okay, okay. We cannot cross. Okay. അപ്പോൾ ഈ പാലത്തിനെ പറ്റി ഇപ്പം മൂപ്പര് പറഞ്ഞ കേട്ടോ. ഇത് ഓരോ കൊല്ലത്തിനും മൺസൂൺ ആകുമ്പോൾ ഈ പുഴയിൽ വെള്ളം കൂടി. അപ്പോൾ എന്തുമാത്രം വെള്ളം ഇവിടെ കൂടുന്നെന്ന് ആലോചിച്ച് നോക്ക്. വെള്ളം കൂടിയിട്ട് ഈ പാലം ഒലിച്ചു പോകും. അങ്ങനെ എല്ലാ മാസവും ഏപ്രിലാണോ ഉണ്ടത്? അത് കഴിഞ്ഞിട്ടല്ലേ മൺസൂൺ വരുന്നത്? സ്റ്റാർട്ടിങ്. ഓക്കെ, അപ്പോൾ എല്ലാ ഏപ്രിലും സംഭവം ഇങ്ങനെ ഓരോ കൊല്ലത്തിൽ പണി തന്നെയാണെന്നാണ് പറഞ്ഞ കേട്ടോ. ദിസ് വേ ഈസ് ഗോയിങ് ടു വെയർ? Another village. And most of that they will do like jungle walk there, maybe dharo or something garden there. Okay. And so many walk there. Okay. So they have to do this. സംഭവത്തിനുള്ളിലേക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഫോറസ്റ്റിനകത്തോട്ടുള്ള വാക്കിനൊക്കെ വേണമെങ്കിൽ പോകാൻ പറ്റിയൊരു ഏരിയ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ തിരിച്ച് നമ്മൾ വണ്ടിയൊക്കെ നിർത്തി ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ വന്നു. 3 മണിക്കൂർ വേണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. നമ്മൾ 2.5 മണിക്കൂർ കൊണ്ട് പോയി വന്നിട്ട് ഒറ്റ റൂട്ടാണ് നമ്മൾ പോയത്. ഈ ഒരു ബോർഡിൽ കൊടുത്തേക്കുന്ന, ഈ ഒരു ഫ്ലെക്സിൽ കൊടുത്തേക്കുന്ന നമ്മൾ ആദ്യം പോയത് ഈ ഒരു ലിവിങ് റൂട്ടാണ്. അതേപോലെ നമ്മൾ ഈ ഒരു ബാംബു ബ്രിഡ്ജ് പോയി. അതേപോലെ ഈ ഒരു വെള്ളച്ചാട്ടം, നമ്മൾ ലാസ്റ്റ് കണ്ട ഒരു ചെറിയ വെള്ളച്ചാട്ടം ഇതാണ്. അതിൻ്റെ താഴേക്ക് നമുക്ക് കുളിക്കാം, അത് പോയി. അതേപോലെ ഈ ഒരു വെള്ളച്ചാട്ടം, ഇതാ തട്ടായിട്ട് വരുന്ന ആ ഒരു വെള്ളമാട്ടോ നമ്മൾ ഡ്രോണൊക്കെ പറത്തിയ അത് പോയി.
അതുപോലെ ഇതും ഒരു പൂളാണ്. ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ ഇതൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ ഇതാണ് നമ്മൾ ഡ്രോണിലൊക്കെ കണ്ടത്, അതായത് ഇതിൻ്റെ താഴെയുള്ള വെള്ളച്ചാട്ടമാണ് ഇത്. പക്ഷേ ഇതിൻ്റെ താഴേക്ക് ഈ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ നമ്മൾ വേറെ ട്രക്ക് ചെയ്തിട്ടാണ് പോകേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മേലെ നിന്നിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇതിന് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് കാണാം. അതിൻ്റെ കൂടെ ഈ ഒരു ട്രക്കിംഗ് കൂടെ ഉൾപ്പെടുത്താം. ഈ 2 വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ട്രക്കിങ് പോയാട്ടോ. അപ്പോൾ ഈ ഒരു ട്രക്കിങ്ങിൽ നമ്മൾ മൊത്തത്തിൽ 5 സ്ഥലങ്ങൾ കണ്ടു. ഒരു 3 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ഇവർ പറയുന്ന പോലെ ഇതിനകത്തെ സ്ഥലങ്ങളെല്ലാം കാണാം. അപ്പോൾ നമ്മളെ ട്രക്കിങ്ങിനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നത് ബാബ ആണ്. ബാബ എന്നാണ് വിളിക്കുന്നത്. പുള്ളിക്കാരനെ നമ്മളെ കൊണ്ടുപോയി സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു കൊണ്ടുവന്നു. ഇവിടെ ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവരുടെ ഫോൺ നമ്പർ, പുള്ളിക്കാരൻ്റെ ഫോൺ നമ്പറാട്ടോ ഈ കാണുന്നത്. ഇനി ഇവിടെ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിക്ക് മാത്രമേ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാവുന്നതാണ് നമുക്ക് ഇത്രയും ഡീറ്റെയിൽസ് കിട്ടി. അതുപോലെ ഇവിടെ ഡ്രോൺ ഒന്നും പറത്താൻ പാടില്ല. നമുക്കിപ്പോൾ ഒരു ലിസ്റ്റ് കാണിച്ചു തന്നിട്ട് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലാമിനേറ്റ് ചെയ്തൊരു ഫോമൊക്കെ കാണിച്ചു തന്നു. ഡ്രോൺ പറത്താൻ പാടില്ല, ഇവിടുത്തെ പ്രൈവസി പോകുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പുള്ളിക്കാരൻ പറത്തിക്കോളാൻ പറഞ്ഞു, വിഷ്വൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതേപോലെ ഗൈഡില്ലാണ്ട് പോകാൻ പറ്റത്തില്ല. വേറെ കുറേ ഇതുണ്ട്. ഫുഡൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന് ഡിപ്പോസിറ്റ് പൈസ കട്ടണം. 5 പേര് ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നെങ്കിൽ 500 രൂപ 1000 രൂപയൊക്കെയാണ് ഫീസ്. എൻട്രി ഫീ ഉണ്ട്. നമുക്കിപ്പോൾ 50 രൂപയാണ്. നമ്മൾ 2 പേരുള്ളത് കൊണ്ട് 50 രൂപയാണ് പറഞ്ഞാൽ. ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ അത് കൂടും. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും നമ്മൾ വിചാരിക്കാണ്ട് കിട്ടിയ ഒരു വില്ലേജാണ്. അപ്പോൾ ഇനി എത്ര രൂപ ആയി നോക്കാം. ഗൈഡിൻ്റെ ചാർജ് വരും, നമ്മുടെ എൻട്രി ഫീ വരും, പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു, എല്ലാം കൂടെ ഒരു തുക വരും. അതുപോലെ ഇവിടെ ഇപ്പോൾ കോട കയറി വന്നായിരുന്നു, വീണ്ടും പോയി ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും സാധനങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഒറ്റയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. പുള്ളിക്കാരോട് നമ്മൾ ഭയ പറഞ്ഞു നമുക്കിടത്ത് പുറത്ത് ഇവിടെ ഇരിക്കാൻ കസേരയൊക്കെ കിട്ടുമെന്ന്. നമ്മൾ ഹെൽമെറ്റ് സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഐ വിൽ ടേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. അപ്പോൾ എനിവേ താങ്ക് യു ബാബ. എൻജോയ്. ഓക്കെ, പുള്ളിക്കാരൻ എന്തായാലും സെറ്റായിട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് വിടാം. നമുക്ക് ഇനിയുണ്ടല്ലോ നമ്മുടെ മറ്റേ ബാംബു കോട്ടേജിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളിത് 4 ദിവസം മുന്നേ എടുത്ത സെയിം ആ ഒരു റൂം തന്നെ ഇവിടെ വന്നത് ബാംബു ഹട്ട് എടുത്തു. ഇന്ന് നമ്മൾ നല്ലപോലെ ബാർഗെയിൻ ചെയ്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്കത് 900 രൂപയ്ക്കായിരുന്നു തന്നേ. ഇന്ന് നമ്മൾ നല്ലപോലെ വെച്ച് നോക്കുകയാണെങ്കിൽ അവര് 4 പേര് 1200 അത്ര എത്തിയിട്ടില്ല. നമ്മൾ പിടിക്കും. ഇന്ന് നമ്മൾ നല്ലപോലെ ബാർഗെയിൻ ചെയ്തിട്ട് നമുക്ക് 850 രൂപയ്ക്ക് കേട്ടോ. 50 രൂപ കുറച്ച് കിട്ടി. ഇവിടെ വേറെ ആൾക്കാരൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ബുദ്ധി കളിച്ചിട്ട് എന്തേ 500 രൂപ എനിക്ക് കൊടുക്കൂല. ഫുഡിനോ ചായ ഒന്നും ഇല്ല. നമ്മൾ ഇന്ന് ഫുഡ് നമ്മൾ വരുന്ന നോക്കി ഫുഡ് കഴിച്ചു. അവിടെ നമ്മൾ രാത്രിത്തേക്കുള്ള ഫുഡ് ഇവിടെ പാഴ്സൽ ചെയ്തോട്ട് വന്നു. ഇവിടെ ഫുഡിന് കുറച്ച് പൈസ കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ ഒരു 200-300 രൂപയ്ക്ക് നമുക്ക് 2 പേർക്ക് കഴിക്കാം. നമ്മൾ പുറത്ത് കടലാണെങ്കിൽ 100 രൂപയ്ക്ക് കാര്യം കഴിയും. അപ്പോൾ എന്തായാലും ഫുഡ് ഒക്കെ സെറ്റായി. അപ്പോൾ ഇന്നത്തെ ഒരു വിചാരിക്കാണ്ട് പോയി കിട്ടിയൊരു ട്രക്കിംഗ് ആയിരുന്നു. ഉള്ള ഏരിയയിലുള്ള വില്ലേജ് നമ്മൾ പറഞ്ഞ പോലെ ഇതുപോലെ മേഘാലയൻ്റെ ഉള്ള ഏരിയകളൊക്കെ നമ്മൾ ഇനിയും കാണും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്തായാലും റൂം എടുത്തു. കഴിഞ്ഞ 3 ദിവസം ക്യാമ്പിംഗ് ആയിരുന്നു. അപ്പോൾ പ്രഭാത കർമ്മങ്ങളൊക്കെ നമുക്കിപ്പോൾ മാക്ക് ഓടി സായാഹ്ന കർമ്മങ്ങളായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ മേഘാലയം കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.